കൂർക്കം വലി അഥവാ സ്നോറിങ് ഒഴിവാക്കാൻ വളരെ ഫലപ്രദമായിട്ടുള്ള മരുന്ന് പ്രയോഗ രീതിയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ഇവിടെ ഒരു 3 കൂട്ട് മരുന്ന് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്കറിയാം സാധാരണയായിട്ട് ആ ശ്വാസം സുഖമായ രീതിയിൽ എടുത്ത് പുറത്തേക്ക് വിടാനുള്ള ആ ഒരു ബുദ്ധിമുട്ട്, അത് കാരണം തന്നെ നമ്മളെ അടുത്ത് കിടക്കുന്ന ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. നമ്മളറിയുന്നില്ല ആ ഒരു ഒച്ചപ്പാട്. അത്തരത്തിൽ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് വളരെ ഈസി ആയിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന മരുന്നാണ്. 3 കൂട്ട് മരുന്നുണ്ട്. ഇതൊരു ലേഹ്യമാണ്, അതുപോലെ തന്നെ ഒരു അരിഷ്ടമുണ്ട്. ഇത് രണ്ടും രാവിലെയും വൈകുന്നേരവും ഭക്ഷണം കഴിച്ച് അരമണിക്കൂർ കഴിയുമ്പോൾ ഒരു ചെറിയ ടീസ്പൂൺ ലേഹ്യവും ഒരു 20 ml അരിഷ്ടവും കഴിക്കണം. ഇത് നമ്മുടെ അത് ഇൻഫ്ലമേഷൻ, അതുപോലെ തന്നെ സുഗമമായ രീതിയിലുള്ള ആ ഒരു ശ്വാസം എടുക്കുന്നതിന് വേണ്ടിയിട്ട് കഫത്തിനെയൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മരുന്ന് പ്രയോഗമാണ്. ഇത് പിന്നെ സ്റ്റീമാണ്. സാധാരണ പുട്ടുകുടത്തിലോ അല്ലെങ്കിൽ സ്റ്റീമറിലോ നമുക്ക് ഒരു 6 തുള്ളി ഇറ്റിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആവി പിടിക്കാം. ഇങ്ങനെ തുടർച്ചയായിട്ട് ഒരു 15 ദിവസം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പ്രയാസപ്പെടുന്ന ആളുകളെ ഈ ഒരു മരുന്ന് കൂട്ടുന്ന പരിചയപ്പെടുത്തി കൊടുക്കുക. ഓക്കെ, ട്രൈ ചെയ്തിട്ട് റിസൾട്ട് അറിയിക്കുക.